കേരളത്തിൽ ആദ്യമായി നീലത്തിമിംഗലത്തിന്റെ ശബ്ദം വിഴിഞ്ഞത്തിനടുത്ത് ഗവേഷകർ റെക്കോർഡ് ചെയ്തതോടെ കേരളത്തിന്റെ തീരക്കടലിലും നീലത്തിമിംഗലങ്ങളുണ്ടെന്ന് സ്ഥിരീകരിച്ചു. 188 ഡെസിബൽ ശബ്ദമാണ് നീലത്തിമിംഗലങ്ങൾ പുറപ്പെടുവിക്കുന്നത്. 1000 മൈൽ അകലെ നിന്ന് പോലും ഇവയ്ക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയും. മണിക്കൂറിൽ 5 മൈലാണ് നീന്തലിന്റെ വേഗത. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലങ്ങൾ. നീല കലർന്ന ചാരനിറമാണ് ഇവയ്ക്കുള്ളത്. പ്രതിദിനം 4 ടണ്ണിലധികം ഭക്ഷണം ഇവ കഴിക്കും. 3 ഉപവിഭാഗങ്ങളാണ് നീലത്തിമിംഗലങ്ങളിൽ ഉള്ളത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലും വടക്കൻ ശാന്തസമുദ്രത്തിലും കാണുന്ന BM മസ്കുലസ്, ദക്ഷിണ സമുദ്രത്തിൽ കാണുന്ന BM ഇന്റർമീഡിയ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കാണപ്പെടുന്ന കുള്ളൻ നീലത്തിമിംഗലം എന്നിവയാണ് അവ. ഇന്ത്യൻ തീരക്കടലിനടുത്ത് തിമിംഗലങ്ങളുണ്ടോ എന്നറിയാൻ അഹമ്മദാബാദിലെ ദിപാനി സുബാരി എന്ന ശാസ്ത്രജ്ഞയുടെ നേതൃത്വത്തിലാണ് പഠനം നടക്കുന്നത്. പഠനത്തിന്റെ ഭാഗമായി വിഴിഞ്ഞത്തിനും പൂവാറിനുമിടയിൽ തീരത്തു നിന്ന് 50 മീറ്റർ മാറി കടലിൽ 3 മാസം മുമ്പ് ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇവയിൽ നിന്നാണ് നീലത്തിമിംഗലത്തിന് ശബ്ദം കിട്ടിയതെന്ന് മനസ്സിലായത്. കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി വകുപ്പ് മേധാവി ഡോക്ടർ A. ബിജുകുമാറും വിഴിഞ്ഞം കരിങ്കുളം സ്വദേശിയായ ഗവേഷകൻ രാജുവും ഈ ഗവേഷണത്തോട് സഹകരിക്കുന്നുണ്ട്. കേരളത്തിന്റെ തീരക്കടൽ വഴി ദേശാടനം നടത്തിയ 1-2 തിമിംഗലങ്ങളുടെ ശബ്ദമാണ് ഗവേഷകർ റെക്കോർഡ് ചെയ്തത്. ഈ ശബ്ദം ഇപ്പോൾ ഗവേഷകർ അപഗ്രഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് വിഴിഞ്ഞത്തിനടുത്തുകൂടി 1-ലേറെ നീലത്തിമിംഗലങ്ങൾ പോയിട്ടുണ്ടെന്നാണ് ഗവേഷകർ കരുതുന്നത്. സമുദ്രജീവശാസ്ത്രജ്ഞനും തലസ്ഥാന തീരദേശവാസിയുമായ കുമാർ സഹായരാജുവിന്റെ പിന്തുണയുമുണ്ടായിരുന്നു. മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെ മാർച്ചിലാണ് ഹൈഡ്രോഫോൺ സ്ഥാപിച്ചത്. ജൂണിൽ ഉപകരണം തിരികെയെടുത്ത് വിശകലനം ചെയ്തു. കേരള തീരത്ത് ബ്രൈഡ് തിമിംഗലം, കില്ലർ തിമിംഗലം എന്നിവയുടെ സാന്നിധ്യം നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സമുദ്രശാസ്ത്ര ഗവേഷണ വിദ്യാർത്ഥിനി ദിവ്യ പണിക്കർ ലക്ഷദ്വീപ് കടലിൽ നിന്നുള്ള നീലത്തിമിംഗലം ഗാനം റെക്കോർഡ് ചെയ്തതാണ് ഈ രംഗത്തെ സമീപകാലത്തെ ശ്രദ്ധേയമായ സംഭവം. അതിനു പിന്നാലെയാണ് വിഴിഞ്ഞത്തെ ഈ നീല ശബ്ദം. ലോകത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ ഏറ്റവും വലിയ ജീവിയായി കരുതപ്പെടുന്ന നീലത്തിമിംഗലങ്ങൾക്ക് 35 മീറ്റർ നീളവും 181 മെട്രിക് ടണ്ണിലധികം ഭാരവും ഉണ്ടാകും. നീണ്ട ശരീരപ്രകൃതമുള്ള നീലത്തിമിംഗലങ്ങളുടെ ശരീരം നീല കലർന്ന ചാരനിറത്തോടാണ് ഉണ്ടാവുക. ശരീരത്തിന്റെ അടിഭാഗത്ത് നിറം കുറവായിരിക്കും. തിമിംഗലവേട്ട ആരംഭിക്കുന്നതിനു മുമ്പ് 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ ഏതാണ്ട് എല്ലാ മഹാസമുദ്രങ്ങളിലും നീലത്തിമിംഗലങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നു. അന്റാർട്ടിക് പ്രദേശത്തായിരുന്നു ഇവയെ ഏറ്റവും കൂടിയ എണ്ണത്തിൽ കണ്ടുവരുന്നത്. ഏകദേശം 2,39,000 എണ്ണം. പിന്നീടുണ്ടായ 40 കൊല്ലങ്ങളിൽ തിമിംഗല വേട്ടക്കാർ ഇവയെ വൻതോതിൽ വേട്ടയാടുകയും വംശനാശത്തിന്റെ വക്കിൽ എത്തിക്കുകയും ചെയ്തു. 1966 അന്താരാഷ്ട്ര സമൂഹം ഇതിനെതിരെ രംഗത്ത് വരികയും നീലത്തിമിംഗലങ്ങളെ വേട്ടയാടുന്നത് നിരോധിക്കുകയും ചെയ്തു. 2002 ഒരു കണക്ക് പ്രകാരം 5000 മുതൽ 12,000 വരെ നീലത്തിമിംഗലങ്ങൾ ഇന്ന് ലോകത്ത് 5 സംഘങ്ങളായി ശേഷിക്കുന്നു. എന്നാൽ പിന്നീട് നടന്ന ചില പഠനങ്ങൾ ഈ കണക്ക് വളരെ കുറവാണെന്നും സമർത്ഥിക്കുന്നുണ്ട്. അന്റാർട്ടിക് കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി ഏകദേശം 2000 എണ്ണം മാത്രമാണ് ഉള്ളത്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൽ 2 സംഘം തിമിംഗലങ്ങളുണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിലും ഇതുപോലെ മറ്റ് 2 സംഘങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.